ആദ്യമായിട്ടാണ് എൻ്റെ വീട്ടിൽ ഡ്രാഗൺ ഫ്രൂട്ട് വിരിയുന്നത്. ആ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അമേരിക്കൻ ബ്യൂട്ടി എന്ന ഇനത്തിൽപ്പെട്ട ഡ്രാഗൺ ഫ്രൂട്ടാണ് വെച്ചിരിക്കുന്നത്. ഒരു പോസ്റ്റിൻ്റെ മുകളിൽ 4 തൈകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. മഴ കാരണം കവർ ഇട്ടത് കൊണ്ട് തന്നെ ഇതിൽ തേനീച്ചയൊന്നും വന്നിട്ട് പോളിനേഷൻ നടന്നിട്ടുണ്ടാവില്ല. അപ്പോൾ എങ്ങനെയാണ് ഹാൻഡ് പോളിനേഷൻ നടത്തുന്നതെന്ന് നോക്കാം. ഇതിൽ കാണുന്ന ഈ ഒരു കുഞ്ഞു കുഞ്ഞു പൂക്കളായി കാണുന്നത് ഫീമെയിൽ ഭാഗവും, പിന്നെ ഈ ഒരു കുഞ്ഞു കൊട പോലെ നിൽക്കുന്ന ആ ഭാഗം മെയിൽ പോർഷനുമാണ്. അപ്പോൾ ആ മെയിൽ പോർഷനിലേക്ക് ഈ ഫീമെയിൽ പോർഷൻ്റെ പൂമ്പൊടി തട്ടിയെടുത്ത് ഈ ഒരു മെയിൽ പോർഷൻ്റെ മുകളിൽ ഇടുകയാണെങ്കിൽ പോളിനേഷൻ നടക്കും കറക്റ്റായിട്ട്. എന്നാലേ നമുക്കിതൊരു ഫ്രൂട്ടായിട്ട് ലഭിക്കുകയുള്ളൂ. അർദ്ധരാത്രിയാണ് ഈ ഒരു പൂ വിരിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല മണമാണ്. ഇതിൻ്റെ അടുത്ത് തന്നെ നിൽക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഏകദേശം നിശാഗന്ധി പൂവിൻ്റെ അതേ സ്മെല്ല് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഒരു ബ്രഷ് വെച്ചിട്ട് ഈ ഒരു ഫീമെയിൽ പോർഷനിൽ നിന്നും പൂമ്പൊടി ഒരു പ്ലേറ്റിലേക്ക് ഞാൻ എടുക്കുന്നുണ്ട്. തേനീച്ച, ഉറുമ്പ്, പിന്നെ പൂമ്പാറ്റ അങ്ങനെയുള്ള ചെറുജീവികളാണ് സാധാരണ ഈ ഒരു പൂവിന് പരാഗണം നടക്കുക. പക്ഷേ നമുക്ക് ഇവിടെ മഴയായത് കാരണം നമ്മളിത് കവർ ചെയ്ത് വെക്കുകയും കൂടി ചെയ്തതുകൊണ്ട് അപ്പം അതിനുള്ള സാധ്യത കുറവായിരുന്നു. അതുകൊണ്ടാണ് നമ്മളിപ്പം നമ്മുടെ കൃത്രിമമായിട്ട് പോളിനേഷൻ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഫ്രൂട്ട് നഷ്ടപ്പെടുന്നില്ല. അപ്പം അത് ശേഖരിച്ച് വെച്ചിരിക്കുന്ന പൂമ്പൊടി നമുക്ക് ഈ ഒരു പോർഷനിലേക്ക് എടുത്തിടുകയാണ്. അപ്പം അതാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഈ കാണുന്ന ഈ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ ഈ പൂമ്പൊടി ഇട്ടതിന് ശേഷം കാണുന്നതാണ്. ഇങ്ങനെ നമ്മൾ ശേഖരിച്ച് വെച്ചിരിക്കുന്ന പൂമ്പൊടി ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഇടുക. ഇപ്പോൾ സമയം 7:30. ഒരു 10-11 മണിയോടുകൂടി തന്നെ ഈ ഒരു ഫ്ലവർ കൂമ്പി തുടങ്ങും. പൂ വിരിഞ്ഞ് രാവിലെ ഒരു 7 മണിയുടെ ഉള്ളിൽ തന്നെ നമുക്കിത് പോളിനേഷൻ നടത്തണം. അല്ലെങ്കിൽ പിന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് പൂ മാറിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ സമയം 10 മണിയായി. 10 മണിയായപ്പോൾ തന്നെ ഈ ഒരു പൂ വാടിക്കഴിഞ്ഞു. അപ്പോൾ വാടി ചുക്കിച്ചുളിഞ്ഞ് കൊഴിഞ്ഞു പോകും. അതിനുശേഷം ഈ ഒരു ഫലമായിട്ട് കിട്ടുക ഈ ഒരു ഭാഗമാണ്. ഈ ഒരു ഭാഗം ഒരു 27ാമത്തെ ദിവസം ആകുമ്പോഴേക്കും നമുക്ക് പ്ലക്ക് ചെയ്യാൻ പാകത്തിലാവും. അപ്പോൾ ഇനിയുള്ള കാത്തിരിപ്പ് ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് പഴുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.